ഡോക്ടർ ഹിഷാം ഹൈദർ വണ്ടൂർ. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് മൂത്രപ്പഴുപ്പ് അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നൊക്കെ അറിയപ്പെടുന്ന മൂത്രനാളിയിലോ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലൊക്കെ ഉണ്ടാവുന്ന ഇൻഫെക്ഷനെ കുറിച്ചാണ്. കൂടുതലായി ഇത് സ്ത്രീകളിലാണ്, ലേഡീസിലാണ് മൂത്രപ്പഴുപ്പ് ധാരാളമായിട്ട് കണ്ടുവരാറുള്ളത്. അതും ഈ വേനൽക്കാലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് അനുഭവപ്പെടാറുള്ളത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ജലാംശത്തിൻ്റെ അളവ് കുറഞ്ഞത് കൊണ്ട് തന്നെയാണ്, വെള്ളം കുടിയുടെ അളവ് വളരെ കുറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് വേനൽക്കാലത്ത് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിൻ്റെ കാരണമായിട്ടുള്ള ബാക്ടീരിയ ഈക്കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് ഇത് മൂത്രനാളിയെയോ മൂത്രാശയത്തെയോ ഒക്കെ ബാധിച്ച് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതും. ഇതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ ഒന്ന് പറഞ്ഞു, വെള്ളം കുടിയുടെ അഭാവമാണ്, വെള്ളം കുടി വളരെ കുറഞ്ഞു പോവുക. രണ്ടാമത്തെ കാരണം വൃത്തിയില്ലാത്ത പേഴ്സണൽ ഹൈജീൻ കുറഞ്ഞു പോവുക. മൂത്രം ഒഴിച്ചതിന് ശേഷം കൃത്യമായി വൃത്തിയായിട്ട് കഴുകാതിരിക്കുക, മൂത്രഭാഗം മൂത്രം ഒഴിക്കുന്ന ഭാഗം കൃത്യമായി കഴുകി സൂക്ഷിക്കാതിരിക്കുന്നത്. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുമ്പോൾ പിടിച്ചു വെക്കുക, യാത്രകളിലോ മറ്റു പരിപാടികളിലോ ഒക്കെ ആകുമ്പോൾ മൂത്രം ഒഴിക്കാതെ പിടിച്ചു വെക്കുന്നത് ഇത്തരത്തിലുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിൽ ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്ന നാപ്കിൻ, സാനിറ്ററി നാപ്കിൻ, അത് കൂടുതൽ സമയം സാധാരണഗതിയിൽ വ്യത്യസ്തമായി കൂടുതൽ സമയമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കണ്ടുവരാനുള്ള സാധ്യതകളേറെയാണ്. ഇതാണ് പ്രധാനമായിട്ട് UTI ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി UTI അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മൂത്രപ്പൈപ്പുള്ള ആളുകളിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ പ്രധാനമായിട്ട് ഒന്ന് അടിവയറ്റിലുണ്ടാവുന്ന വേദനയാണ്, അടിവയറ്റിൽ അസഹ്യമായ വേദന ഉണ്ടാവുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ശങ്ക ഉണ്ടാവുക, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ വേദനയും എരിച്ചിലും പുകച്ചിലുമൊക്കെ അനുഭവപ്പെടുക, അല്ലെങ്കിൽ മൂത്രത്തിലുണ്ടാവുന്ന കളർ വ്യത്യാസം, മൂത്രം കൃത്യമായിട്ട് പോവാതിരിക്കുക, മൂത്രം മഞ്ഞ കളറായിട്ട് പോവുക, അതുപോലെ തന്നെ ഒരു വിറയലോട് കൂടിയ പനി ഉണ്ടാവുക, അല്ലെങ്കിൽ ചെറിയ പനി ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, ഇതെല്ലാമാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇത് കണ്ടെത്താൻ വളരെ ഈസിയാണ്, അധികം ചിലവൊന്നുമില്ലാത്ത 30 രൂപയോ 40 രൂപയോ ഒക്കെ കൊടുത്താൽ തന്നെ ടെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന യൂറിൻ ടെസ്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് അതിന് മനസ്സിലാക്കാൻ കഴിയും, അതിൽ എപ്പിത്തീരിയൽ സെൽസോ പസ് സെൽസോ RBC ഒക്കെ ഉണ്ടോ എന്ന് മനസ്സിലാക്കാനും കഴിയും, അങ്ങനെ മൂത്രപ്പൈപ്പ് ഉണ്ടോ എന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയും. ഇനി മൂത്രപ്പൈപ്പുള്ള ആളുകൾ, UTIയിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ട് മറ്റൊന്നുമല്ല വെള്ളം കുടി തന്നെയാണ്. വെള്ളം കുടി നിർബന്ധമായിട്ട് കൂടുതലായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. 2.5 മുതൽ 3 ലിറ്ററോളം വെള്ളം നിർബന്ധമായിട്ട് കുടിക്കുക. അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചതിന് ശേഷം ഹൈജീനിക്ക് നന്നായിട്ട് കൃത്യമായിട്ടുള്ള ഹൈജീനോടുകൂടി മൂത്രം ഒഴിക്കുന്ന ഭാഗം കൃത്യമായിട്ട് കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കൂവപ്പൊടി കലക്കിയ വെള്ളം, കൂവപ്പൊടിയുടെ വെള്ളം, അതുപോലെ തന്നെ നന്നാറി വെള്ളം, ഇളനീർ വെള്ളം, ഇതൊക്കെ ധാരാളമായിട്ട് കുടിക്കുന്നത് ഇത്തരത്തിലുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മൂത്രപ്പഴുപ്പ് കുറയ്ക്കാൻ വളരെയധികം സഹായകമാവും. അതുപോലെ തന്നെ അവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഞാൻ കാരണത്തിൽ പറഞ്ഞിരുന്നു, മൂത്രം ഒഴിക്കാൻ ഉണ്ടായാൽ ഉടനെ മൂത്രം ഒഴിക്കണം, പിടിച്ചു വെക്കരുത്. ഒരിക്കലും മൂത്രം പിടിച്ചു വെക്കുന്നത് ഒരു കാരണവശാലും അത് നല്ലതല്ല, ഇത്തരത്തിലുള്ള അസുഖങ്ങൾ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കാൻ അത് കാരണമായേക്കാം. ഇനി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ UTI ഇടക്കിടക്ക് വരികയാണെങ്കിൽ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതിയിലുണ്ട്. അത് കൃത്യമായിട്ട് മരുന്ന് കഴിക്കുകയാണെങ്കിൽ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്കതിനെ മാനേജ് ചെയ്യാനും പിന്നീട് റെക്കറൻ്റ് ആയിട്ട് അത് വരുന്നത് തടയാനും കഴിയും. ഹോമിയോപ്പതി ഡോക്ടറെ കാണുകയും അതിനുള്ള ചികിത്സ എടുക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് എല്ലാവർക്കും വളരെ വേഗത്തിൽ തന്നെ മാറ്റിയെടുക്കാൻ അത് കഴിയുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.